ഹലോ, അസ്സലാമു അലൈക്കും. റസ്മീസ് ഫുഡ് ബുക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ചിക്കൻ്റെ ഒരു റെസിപ്പിയാണ്. ചിക്കൻ വെച്ചിട്ട് നമ്മൾ ഒരു കുറുമയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഇഫ്താറിന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കുറുമയാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പത്തിനും പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ പറ്റിയ നല്ലൊരു കുറുമയാണ്. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഈ ഒരു രീതിയിൽ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ ഒരു കാര്യം, റസ്മീസ് ഫുഡ് ബുക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ സൈഡിലുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ചിക്കൻ കുറുമ തയ്യാറാക്കാൻ തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ കുറച്ച് കാഷ്യൂനട്ട് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഒരു 15 എണ്ണം എടുത്തിട്ടുണ്ട്. അത് ഞാനിവിടെ കുറച്ച് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുള്ളതാണ്. അതാകുമ്പോൾ നമുക്കിത് പെട്ടെന്ന് കുതിർന്ന് കിട്ടും. അപ്പോൾ ഒരു 15 മിനിറ്റോളം മതിയാവും. ഇനി വേണ്ടത് തേങ്ങാപ്പാലാണ്. ഇത് 1-ാം പാല് 1/2 കപ്പും 2-ാം പാല് 2 കപ്പും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നമുക്ക് ആദ്യം തന്നെ റെഡിയാക്കി വെക്കാനുള്ള, ബാക്കി ചെയ്യുമ്പം എളുപ്പമായിരിക്കും. ഇനി ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് സവാള ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. തീരെ കനം കുറയ്ക്കണം എന്നില്ല, ഒരു മീഡിയം വലുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്യാം. നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള 2 സവാള ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ 3 എടുക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വാടി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് പേസ്റ്റാക്കി എടുക്കണമെന്നില്ല, നമ്മളിത് അരയ്ക്കാനുള്ളത് കൊണ്ട് തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്താൽ മതിയാവും. ഇനി ഇതിലേക്കൊരു പച്ചമുളക് കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഒരുപാട് എരിവ് നമ്മൾ കുറുമയിൽ ആക്കുന്നില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് പച്ചമുളക് 1 ചേർത്ത് കൊടുത്താൽ മതി. തീരെ എരിവ് കുറഞ്ഞതാണെങ്കിൽ 2 ചേർത്ത് കൊടുക്കാം. ഇനി ഇതുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. സവാള അവിടെ വാടി വരുന്ന സമയം കൊണ്ട് നമ്മൾ നേരത്തെ കുതിരാനായിട്ട് വെച്ചിട്ടുള്ള കാഷ്യൂനട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതൊരു 15-20 മിനിറ്റ് നമ്മളിപ്പോൾ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് ഇത് കുതിർന്ന് വന്നിട്ടുണ്ടാവും. ഈ ഒരു സമയം നമുക്ക് വെള്ളമൊക്കെ മാറ്റിയിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ കാഷ്യൂനട്ടൊക്കെ മുഴുവനായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്കൊരു 1.5-2 ടീസ്പൂൺ വെള്ളം വരെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടാനാണ്. അപ്പോൾ നന്നായിട്ട് ഫൈൻ പേസ്റ്റായിട്ട് നമ്മളിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് വേണം നമുക്കിത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ സവാളയൊക്കെ ഇവിടെ വാടി വന്നിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ട് ഒന്നും കൂടി വാടി വന്നാൽ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളിനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് അരച്ചെടുക്കാൻ പോവുകയാണ്. ഇത്രയും മാത്രം ചേർത്താണ് നമ്മളിത് അരച്ചെടുക്കാനായിട്ട് പോകുന്നത്. അരച്ചതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്കുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അത് തണുക്കാനായിട്ടൊന്ന് വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. ഇപ്പോൾ സവാളയുടെ ചൂടൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് ജാറിലിട്ട് നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. ആദ്യം നന്നായിട്ടൊന്ന് അരച്ചതിന് ശേഷം നമുക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളിവിടെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു പരുവത്തിൽ വേണം ഇത് അരച്ച് കിട്ടാനായിട്ട്. ഇതിൽ തരികളൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇനി നമുക്ക് കറി റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 1 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ പീസായിട്ടാണ് നമ്മൾ പട്ട ഇട്ട് കൊടുക്കുന്നത്. വലിയൊരു പീസ് പട്ട ചെറുതായിട്ട് ഇതുപോലെ മുറിച്ചിട്ട് കൊടുത്താലും മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പട്ട കിടക്കുന്ന പോലെ ഇഷ്ടമില്ലെങ്കിൽ ഒരു പട്ട വലുതായിട്ട് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ 5-6 ഗ്രാമ്പു ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3-4 ഏലക്കയും ചേർത്ത് കൊടുക്കാം. ഏലക്ക പൊടിയായിട്ട് ചേർത്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുഴുവനായിട്ടുള്ള ഏലക്ക കൂടി ചേർത്ത് കൊടുത്ത് ഈ എണ്ണയിലിട്ടൊന്ന് വാട്ടിയെടുക്കുകയാണ്. പട്ടയൊക്കെ ഇപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇവിടെ 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ
1/4 ടീസ്പൂണിലും കുറച്ചുകൂടി കൂടുതൽ ഗരം മസാലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതുപോലെ നമ്മൾ ഫ്ലെയിം തീരെ കുറച്ച് തന്നെ ഇതിനകത്ത് വെക്കണം. ഈ ഒരു സമയം കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പൊടികളെല്ലാം പെട്ടെന്ന് കരിഞ്ഞൊരു ടേസ്റ്റായി പോവും. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതിൽ പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമ്മൾ നേരത്തെ അരച്ച് വെച്ച സവാളയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മസാലയെല്ലാം നന്നായിട്ട് സവാള അരച്ചതിൽ പിടിക്കാൻ പാകത്തിന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ സവാള അരച്ച ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് അത് നന്നായിട്ടൊന്ന് മിക്സാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിനി ഒന്ന് തിളയ്ക്കുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങാപ്പാലാണ്. അപ്പോൾ ഞാനിതിലേക്ക് തേങ്ങാപ്പാലിൻ്റെ 2ാം പാൽ 2 കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ വേണം നമുക്കിതിലേക്ക് ഇനി ചിക്കൻ ചേർത്ത് കൊടുക്കാൻ. ഈ ഒരു വെള്ളത്തിലാണ് ചിക്കൻ കുക്കാവേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു 150 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനി ചേർത്ത് നന്നായിട്ട് ഇതിൽ കിടന്ന് തിളച്ച് ഇതിൽ കിടന്ന് വേണം ചിക്കൻ കുക്കാവാനായിട്ട്. അപ്പോൾ ചിക്കൻ മുഴുവനായിട്ട് നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് പാത്രം ഫുള്ളായിട്ട് നിറഞ്ഞിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഇനി ഇതിൽ കിടന്ന് ചിക്കൻ നന്നായിട്ട് കുക്കായിട്ട് വേണം നമുക്ക് 1ാം പാലൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ സാധാ ചിക്കൻ കറി റെഡിയാക്കുന്ന പോലെ തന്നെ ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ചിക്കൻ ഇവിടെ ഇപ്പോൾ ഒരു 90% നമുക്ക് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയപ്പോൾ 1/4 ഭാഗം ഉണ്ടായിരുന്നു. അത് വറ്റി വന്നപ്പോൾ ഒരു അര ഭാഗമായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കാഷ്യൂനട്ട് അരച്ചതാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ നമ്മൾ ചേർത്ത 2ാം പാലിൽ കിടന്നായിരുന്നത് നന്നായിട്ട് കുക്കായിരുന്നത്. അപ്പോൾ അത് അത്യാവശ്യം കുറുകി വന്ന് നന്നായിട്ടൊരു 90% വെന്തതിന് ശേഷമാണ് നമ്മളിതിലേക്ക് അരച്ച് വെച്ച കാഷ്യൂനട്ട് ചേർത്ത് കൊടുത്ത് ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇത് തിക്കായി വരുന്ന ശേഷം നമുക്കിതിലേക്ക് 1ാം പാൽ ചേർക്കേണ്ടത്. ഒത്തിരി വെള്ളമുള്ള സമയത്ത് നമ്മൾ 1ാം പാൽ ചേർത്ത് കൊടുക്കരുത്. ഇപ്പോൾ അത്യാവശ്യം ഇത് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇങ്ങനെ വരുമ്പോൾ മാത്രമാണ് നമ്മൾ 1ാം പാൽ ചേർത്ത് കൊടുക്കുകയുള്ളൂ. ഞാനിവിടെ 1/2 കപ്പ് 1ാം പാൽ നല്ല തിക്കായിട്ടുള്ള 1ാം പാലാണ് എടുത്തിട്ടുള്ളത്. ലൂസായിരിക്കുന്ന സമയത്ത് നമ്മൾ 1ാം പാൽ ചേർക്കുകയാണെങ്കിൽ കറി ഒരുപാട് ലൂസായി പോകാൻ ചാൻസ് ഉണ്ട്. ഈ 1ാം പാൽ ചേർത്തതിന് ശേഷം നമ്മളിത് ഒരുപാട് നേരം കുക്ക് ചെയ്യാൻ നിൽക്കില്ല. അപ്പം ഇതിപ്പോൾ ചിക്കനൊക്കെ ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്തതിന് ശേഷം നമ്മൾ ഒരു 2-3 മിനിറ്റ് മാത്രമേ ഇത് 1ാം പാൽ ഒഴിച്ചതിന് ശേഷം കുക്ക് ചെയ്യുള്ളൂ. ഇനി ഇത് നമ്മൾ ചൂടൊക്കെ ആറിക്കഴിയുമ്പോൾ കുറച്ചുകൂടി ഇത് കറി തിക്കായിട്ട് വരും. ഒരുപാട് തിക്കായിട്ടാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണമെങ്കിൽ നമുക്ക് ഒത്തിരി തിക്കായി പോകും കറി ചൂടൊക്കെ ആറി വരുമ്പോൾ. ഈ ഒരു തിക്നെസ്സിൽ നമ്മൾ കറി അടുപ്പിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ചൂടൊക്കെ ആറിക്കഴിയുമ്പോൾ അത്യാവശ്യം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്കിത് കുറുകി കിട്ടും. അപ്പം കറി ഇവിടെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിതിലേക്ക് ലാസ്റ്റ് ഒന്ന് വറവിട്ടെടുക്കണം. നമ്മൾ ആദ്യം മൂപ്പിച്ചെടുത്തായിരുന്നു പട്ടയും ഗ്രാമ്പും ഒക്കെ. അപ്പോൾ എന്നാലും നമുക്കിതിനകത്ത് കുറച്ച് കറിവേപ്പിലയും കാഷ്യൂനട്ടും ചേർത്ത് കൊടുക്കാനുണ്ട്. നിർബന്ധമില്ല, ഇഷ്ടമുള്ളവർക്ക് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിനു വേണ്ടിയാണ് ഞാൻ ഇതൊന്ന് വറവിട്ടെടുക്കുന്നത്. അപ്പോൾ ഇത്തിരി എണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും നിർബന്ധമില്ല, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് നമുക്ക് വറവിട്ട് കൊടുക്കാം. അപ്പം നമ്മളിവിടെ വറവിട്ടെടുത്തിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടെ ആയതുകൊണ്ടാണ് കുറച്ച് ലൂസായിട്ട് തോന്നുന്നത്. ചൂടൊക്കെ ആറി കഴിയുമ്പം അല്ലെങ്കിൽ നമുക്കിത് കുറച്ചുകൂടി തിക്നെസ്സിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കറി കുറുകി എടുത്തിട്ട് അതിലേക്ക് തേങ്ങാപ്പാൽ 1ാം പാൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ കുറച്ച് ലൂസായിട്ടാണ് നമ്മളിവിടെ കറി എടുത്തിട്ടുള്ളത്. അപ്പം നമ്മളുടെ ചിക്കൻ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം
ഇഫ്താറിനൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. നമ്മൾ സാധാ ചിക്കൻ കറി ആയിരിക്കും കൂടുതലും വെക്കാറുള്ളത്. അതൊന്ന് മാറ്റി ഇങ്ങനെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പത്തിനൊക്കെ കൂടെ ബെസ്റ്റാണ്. നമ്മളിത് സാധാരണ അപ്പത്തിനും പത്തിരിക്കും പൊറോട്ടയ്ക്കും എങ്ങനെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ പുതിയൊരു റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.